കാർഷിക സമൃദ്ധിയിലൂടെ ഉന്നമനത്തിന്റെയും അതിജീവനത്തിന്റെയും പാതയിൽ സഞ്ചരിക്കുന്ന കേരളത്തിലെ കർഷകർക്ക് വേണ്ടി മുട്ടക്കോഴി വളർത്തൽ എന്ന പദ്ധതി അവതരിപ്പിക്കുകയാണ് ഗ്രീൻ ഫാംസ് കമ്പനി. ലോകമാകമാനം എന്ന പോലെ കേരളത്തിലും വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മയെ തരണം ചെയ്യാനുള്ള ഉത്തമ അവസരമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. വരുമാനം എന്ന ആവശ്യകതയെ ചൂഷണം ചെയ്യാൻ വെമ്പുന്ന മുതലാളിത്ത കമ്പനികളിൽ നിന്നുമുള്ള മോചനം എന്നത് മാത്രമല്ല, കുടുംബത്തിനോടും നാട്ടിനോടും അടുത്തുനിന്ന് പ്രവർത്തിക്കാമെന്നതും ഇതിന്റെ നേട്ടമാണ്. കാർഷിക രംഗത്തെ വളർച്ച രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ തന്നെ മാറ്റിമറിക്കും. വികസിത രാജ്യങ്ങളിലെ കാർഷിക മേഖലയുടെ വളർച്ച ഇതിനെ സാധൂകരിക്കുന്നു. മാംസാഹാര പ്രിയർ ഏറെയുള്ള കേരളത്തിൽ മുട്ട ഒരു അവശ്യ ഭക്ഷ്യവസ്തുവാണ്. ആരോഗ്യപൂർണമായ ഒരു ജനതയെ വാർത്തെടുക്കുവാൻ വിഷവിമുക്തമായ ജൈവമുട്ടകൾ ഉത്പാദിപ്പിക്കാൻ ഗ്രീൻ ഫാംസ് കമ്പനിയുടെ സാമൂഹിക പ്രതിബദ്ധതയിൽ അടിസ്ഥാനപ്പെടുത്തിയ ഈ മുട്ടക്കോഴി വളർത്തൽ സംരംഭത്തിലൂടെ സാധിക്കും. വീടുകളിലും ഉപയോഗശൂന്യമായി കിടക്കുന്ന പറമ്പുകളിലും മറ്റു പരിമിത സ്ഥലങ്ങളിലും രൂപകൽപ്പന ചെയ്ത് എടുക്കാവുന്നതാണ് ഈ ആദായകരമായ മുട്ടക്കോഴി ബിസിനസ്. മുൻപരിചയം തീരെ ആവശ്യമില്ലാതെ ഈ മുട്ടക്കോഴി വളർത്തൽ വളരെ തുച്ഛമായ നിക്ഷേപം മാത്രം ആവശ്യമുള്ള ഒരു സ്വയം തൊഴിൽ മാർഗമാണ്. ആയതിനാൽ തന്റെ നാട്ടിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്ക് ഒരു സ്ഥിര നിക്ഷേപമാണ് ഗ്രീൻ ഫാംസ് കമ്പനി മുന്നിൽ വയ്ക്കുന്ന ഈ ആധുനിക മുട്ടക്കോഴി വളർത്തൽ പദ്ധതി. മിതമായ ചിലവിൽ സെറ്റപ്പ് ചെയ്യാവുന്ന യൂണിറ്റുകൾ കോഴി വളർത്തൽ തീർത്തും ആയാസരഹിതമാക്കുന്നു. റിട്ടയർമെന്റ് ജീവിതം ആനന്ദപൂർണമാക്കാനും വാർദ്ധക്യത്തിന്റെ ഏകാന്തതയിൽ നിന്ന് രക്ഷ നേടാനും ഈ പദ്ധതി നിങ്ങളെ സഹായിക്കും. ഗ്രീൻ ഫാംസ് കമ്പനിയുടെ മുട്ടക്കോഴി വളർത്തൽ പദ്ധതി രാജ്യം മുഴുവൻ വ്യാപിച്ചു വരികയാണ്. ഹൈടെക് ഫാർമിംഗ് മെത്തേഡ്സ് ഉപയോഗിച്ച് ഡിസൈൻ ചെയ്തിട്ടുള്ള യൂണിറ്റുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. 100 കോഴിക്കുഞ്ഞുങ്ങളെ വളർത്താനുള്ള മൈക്രോ യൂണിറ്റ്സ് മുതൽ 10,000ന്റെ വലിയ സംരംഭങ്ങൾക്കുള്ള യൂണിറ്റ്സ് വരെ ആവശ്യാനുസരണം കമ്പനി ചെയ്തു കൊടുക്കുന്നു. സമ്പൂർണമായ ഒരു പാക്കേജാണ് ഗ്രീൻ ഫാംസ് കമ്പനി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. വിശ്വാസ്യതയോടും ഉത്തരവാദിത്തത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഗ്രീൻ ഫാംസ് കമ്പനി 45 മാസ കാലയളവിലേക്കുള്ള ഒരു പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. സമഗ്രമായ മാർഗനിർദ്ദേശങ്ങൾ, വിദഗ്ധരുടെ സേവനം എന്നിവ നൽകുന്നതിലൂടെ പദ്ധതിയുടെ പൂർണ്ണ വിജയം ഉറപ്പുവരുത്തുന്നു. ഇൻഷുറൻസ് പരിരക്ഷയും കർഷകർക്ക് ഈ പദ്ധതിയിലേക്ക് വരാനുള്ള പ്രചോദനമാകുന്നു. മുട്ടയിട്ട കോഴികളെ മാറ്റി നൽകുന്നതുൾപ്പെടെ എല്ലാം വ്യക്തമായ കരാറിന്മേലാണെന്നത് ഈ പദ്ധതിയുടെ വിശ്വാസ്യത കൂട്ടുന്നു. 5 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളെയും അവയെ വളർത്താനുള്ള ചെറുതും വലുതുമായ കൂടുകളും കമ്പനി നൽകി വരുന്നു. കാറ്റും വെളിച്ചവും ലഭിക്കുന്ന ഹൈടെക് കൂടുകൾ കോഴിക്കുഞ്ഞുങ്ങളുടെ പരിപാലനം സുഗമവും സുരക്ഷിതവുമാക്കുന്നു. ഓട്ടോമാറ്റിക് ഡ്രിങ്കിംഗ് നിപ്പിൾ സിസ്റ്റം, ചിട്ടയായ ഫീഡിംഗ് ട്രേ, ഉറപ്പും വൃത്തിയുമുള്ള കളക്ഷൻ ചാനൽ എന്നിവ ഈ യൂണിറ്റുകളെ ആകർഷകമാക്കുന്നു. ദിനം പ്രതി 85 മുട്ടകൾ വരെ കിട്ടുന്നതിലൂടെ സംരംഭകർക്ക് ഉയർന്ന സാമ്പത്തിക നേട്ടം ലഭിക്കുന്നു. കർഷകരുടെ നേരിട്ടുള്ള സാക്ഷ്യപ്പെടുത്തലും വിജയഗാഥകളുമാണ് കമ്പനിയുടെ വളർച്ചയ്ക്കും നേട്ടത്തിനും സഹായകമാകുന്നത്. ഫാർമും അതിന്റെ പ്രവർത്തനങ്ങളും അടുത്തറിയാനും ഫാം സ്റ്റാർട്ട് ചെയ്യാനുമായി താഴെ കാണുന്ന വിലാസത്തിൽ ബന്ധപ്പെടുക.